നമസ്കാരം. കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ സെമി സ്പീഡ് റെയിൽവേ അഥവാ കേരയിൽ പദ്ധതിക്കെതിരെ അതിന്റെ പ്രാഥമിക സാധ്യതാ പഠനം നടത്തിയ സംഘ തലവൻ അലോക് വർമ്മ ഇത് വെറും കെട്ടുകഥയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രളയ ഭൂകമ്പ സാധ്യത, ഭൂപ്രകൃതി, ഭൂഘടന, നീരൊഴുക്ക് തുടങ്ങിയവയൊന്നും പദ്ധതിയുടെ രൂപരേഖയിൽ ഇല്ലെന്നും ബദൽ അലൈൻമെന്റിനെ കുറിച്ച് പഠിക്കാതെയാണ് കേരളത്തിലെ ഇടനാടിലൂടെ പാത പോകുന്നതെന്നും അലോക് വർമ്മ പറഞ്ഞു. സ്റ്റേഷനുകളും മറ്റും തീരുമാനിച്ചിരിക്കുന്നതും കൃത്രിമ ഡീറ്റെയിൽ പ്രൊജക്റ്റ് വെച്ച് അഥവാ DPR വെച്ചാണെന്നും സ്റ്റാൻഡേർഡ് ഗേജ് മതിയോ ബ്രോഡ് ഗേജ് വേണോ എന്നുള്ള കാര്യത്തെ കുറിച്ച് ആദ്യം റെയിൽവേ ബോർഡാണ് തീരുമാനിക്കേണ്ടതെന്നും പദ്ധതി പരസ്യപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. റെയിൽവേ പാത ഡിസൈൻ നിർമ്മാണം തുടങ്ങിയ മേഖലയിൽ ഇന്ത്യൻ റെയിൽവേയിൽ വർഷങ്ങളോളം പ്രവർത്തന പരിചയമുള്ള വ്യക്തിയാണ് അലോക് വർമ്മ. കൃത്രിമമായി കെട്ടിപ്പടുത്ത ഒരു രേഖയാണ് പദ്ധതിയുടെ DPR എന്ന പേരിൽ റെയിൽവേ ബോർഡിന് മുമ്പിൽ വെച്ചിരിക്കുന്നത്. കേരളത്തിനു വേണ്ടി നേരത്തെ DMRC തയ്യാറാക്കിയ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ ഏകദേശ രൂപം കോപ്പിയടിച്ചാണ് കേരളത്തിനു വേണ്ടി കൊടുത്തിട്ടുള്ളതെന്നാണ് അലോക് വർമ്മ പറയുന്നത്. യാത്രക്കാരുടെ എണ്ണം കൂട്ടിച്ചേർത്തിരിക്കുകയാണെന്നും സ്റ്റേഷനുകൾ ക്രമീകരിച്ചതിലും വലിയ പിഴവാണ് വരുത്തിയിട്ടുള്ളതെന്നും നഗരങ്ങളെ ഒഴിവാക്കി ഇടനാടികളിലൂടെയാണ് സ്റ്റേഷനുകൾ നൽകിയിരിക്കുന്നതെന്നും DPRൽ 80% മണ്ണിട്ട് നികത്തിയ പാതയിലൂടെ ഓടിക്കണമെന്നാണ് പറയുന്നതെന്നും അലോക് വർമ്മ പറയുന്നുണ്ട്. ഭൂപ്രകൃതിയും പ്രളയ സാധ്യതകളും ഒന്നും പഠിക്കാതെ ഇങ്ങനെ ചെയ്യുന്നതൊന്നും ലീഡർ സർവേ ഡാറ്റ ഉപയോഗിച്ച് കൃത്രിമമായി കെട്ടിച്ചമച്ചതാണ് പദ്ധതിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരയിൽ പദ്ധതിയുടെ മറവിൽ വലിയ തോതിലുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ മനസ്സിലുള്ളതെന്ന് അലോക് വർമ്മ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരയിൽ പദ്ധതിക്കെതിരെ കെ സുധാകരനും MPയും പാർലമെന്റിൽ വിഷയം ഉന്നയിച്ചിരുന്നു. കേരള സർക്കാർ നിർദ്ദേശിച്ച സിൽവർ ലൈൻ റെയിൽപാത പദ്ധതി അശാസ്ത്രീയവും അപ്രായോഗികവുമാണ്, സംസ്ഥാന താല്പര്യത്തിന് വിരുദ്ധവുമാണെന്നാണ് കെ സുധാകരൻ MP പാർലമെന്റിൽ പറഞ്ഞത്. പദ്ധതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ വിട്ടുനിൽക്കണമെന്നും കെ സുധാകരൻ MP ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേരളയിൽ നിന്ന് കേന്ദ്രം വിട്ടുനിൽക്കണമെന്ന ആവശ്യം അദ്ദേഹം ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. പദ്ധതിയെക്കുറിച്ച് വിശദമായ പഠനം കേരള സർക്കാർ നടത്തിയിട്ടില്ലെന്നും ഇല്ലെന്നും ശരിയായ രീതിയിൽ ശാസ്ത്രീയവും സാങ്കേതികവും സാമൂഹികവും പാരിസ്ഥിതികവുമായ ഒരാഘാത പഠനങ്ങളൊന്നും നടത്താതെയാണ് കേരള സർക്കാർ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും കെ സുധാകരൻ ലോക്സഭയിൽ പറഞ്ഞു. 529.45 km അതിവേഗ റെയിൽപാത നിർമ്മിക്കാനുള്ള സാമ്പത്തിക ബാധ്യതയായ 63,941 കോടി രൂപ കേരളത്തിന് താങ്ങാൻ കഴിയില്ലെന്നും പദ്ധതി ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പ്രളയം അതിജീവിച്ച ഒരു കേരളത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കുമെന്നും കെ സുധാകരൻ ലോക്സഭയിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കേരളയിൽ പദ്ധതിക്കെതിരെ 18 സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും സമരം നടത്തുമെന്ന് UDF നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിന്റെ നിശ്ചിത പാത കടന്നുപോകുന്ന സ്ഥലങ്ങളിലും സമരം നടത്താനാണ് UDF തീരുമാനിച്ചിരിക്കുന്നത്. കേരളയിൽ പാത നടപ്പാക്കുന്നതിന് അതിവേഗ പാത സിൽവർ ലൈൻ പദ്ധതി ജനവിരുദ്ധമാണെന്നും പദ്ധതിയെ എതിർക്കുമെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും അറിയിച്ചിരുന്നു. അതേസമയം കേരളയിൽ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് പിണറായി വിജയനും സർക്കാരും തീരുമാനമെടുത്തിരിക്കുന്നു. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ടു ചാനൽ കേരള. ചാനൽ കേരള, a channel by NVC Broadcasting Limited.